ജില്ലയിലെ ദേശീയ പാതകളിൽ വർദ്ധിച്ചുവരുന്ന വാഹനാപകട മരണങ്ങൾ സംബന്ധിച്ച് വിശദമായ പഠനം നടത്താൻ ജില്ലാ വികസന സമിതി യോഗം തീരുമാനിച്ചു. ടിസിവി റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ വിദ്യാഭ്യാസത്തെ വികലമാക്കുകയാണെന്ന് പി സി ചാക്കോ എം പി. വിദ്യാഭ്യാസ രംഗത്ത് അപക്വമായ പരീക്ഷണമാണ് ഇന്ന് നടത്തുന്നതെന്നും എം പി. പാമുലിൻ കേസ് പിൻവലിക്കാനുള്ള സർക്കാർ നടപടിക്കെതിരെ നൽകിയ ഹർജികൾ വിജിലൻസ് കോടതി നവംബർ 16 മാറ്റി. പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനും വി എസ് സുനിൽകുമാർ എം എൽ എയുമാണ് ഹർജിക്കാർ. പിതൃ സഹോദരനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ ജീവപര്യന്തം തടവിനും 50,000 രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചു. ജില്ലാ 1 നമ്പർ അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. ഞാൻ മുകേഷ് ലാൽ, തൃശൂർ റൗണ്ടപ്പിൽ വാർത്തകൾ വിശദമായി. ജില്ലയിലെ ദേശീയ പാതകളിൽ വർദ്ധിച്ചുവരുന്ന വാഹനാപകട മരണങ്ങൾ സംബന്ധിച്ച് വിശദമായ പഠനം നടത്താൻ ജില്ലാ വികസന സമിതി യോഗം തീരുമാനിച്ചു. ദേശീയപാതയിൽ വർദ്ധിച്ചുവരുന്ന അപകട മരണങ്ങൾ സംബന്ധിച്ച് ടി സി വി റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. ദേശീയപാതയിൽ വർദ്ധിച്ചുവരുന്ന അപകട മരണങ്ങൾ സംബന്ധിച്ച് ജില്ലാ ഭരണകൂടവും ദേശീയപാത അധികൃതരും സംയുക്തമായി പഠനം നടത്താൻ വികസന സമിതി യോഗത്തിൽ തീരുമാനിച്ചു. ജില്ലയിലെ പാചകവാതക ക്ഷാമം ചർച്ച ചെയ്യാൻ ഗ്യാസ് ഏജൻസികളുടെ യോഗം ഉടൻ വിളിച്ചു ചേർക്കുമെന്ന് യോഗത്തിൽ ജില്ലാ കളക്ടർ എം എസ് ജയ അറിയിച്ചു. കുപ്രസിദ്ധ കുറ്റവാളി ജയാനന്ദനെ ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലാതെ കോടതികളിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്നതിനെതിരെ കെ വി അബ്ദുൾ ഖാദർ എം എൽ എ പ്രമേയം അവതരിപ്പിച്ചു. പി കെ ബിജു എം പി, എം എൽ എമാരായ പി എ മാധവൻ, ബി ഡി ദേവസി, തോമസ് ഉണ്ണിയാടൻ, മന്ത്രി സി എൻ ബാലകൃഷ്ണന്റെ പ്രതിനിധി പി എ ശേഖർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ വിദ്യാഭ്യാസത്തെ വികലമാക്കുകയാണെന്ന് പി സി ചാക്കോ എം പി പറഞ്ഞു. കേരള വിദ്യാഭ്യാസ സംരക്ഷണ സമിതി ജില്ലാ കമ്മിറ്റിയുടെ ഉദ്ഘാടനം തൃശൂരിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസവും പാഠപുസ്തകമെല്ലാം നവീകരിക്കണം. മാറി മാറി വരുന്ന സർക്കാരുകൾ വിദ്യാഭ്യാസത്തെ കാവ്യവൽക്കരിക്കാനും ചുവപ്പുവൽക്കരിക്കാനുമാണ് ശ്രമിച്ചത്. വിദ്യാഭ്യാസം ശരിയായ രീതിയിലാണോ പോകുന്നത് എന്നതിനെക്കുറിച്ച് പരിശോധനയും ഗൌരവമായ ചർച്ചയും വേണം. എന്നാൽ ഇന്ന് അപക്വമായ പരീക്ഷണമാണ് നടത്തുന്നതെന്നും എം പി പറഞ്ഞു. പാഠ്യപദ്ധതി പരിഷ്കരണത്തെക്കുറിച്ചുള്ള സെമിനാർ ഉദ്ഘാടനവും അധ്യാപക അവാർഡ് ജേതാക്കളെ ആദരിക്കലും എം പി നിർവഹിച്ചു. സമിതി പ്രസിഡന്റ് പ്രൊഫസർ വി എ വർഗീസ് അധ്യക്ഷനായിരുന്നു. അംഗത്വ വിതരണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സി സി ശ്രീകുമാർ നിർവഹിച്ചു. സമിതി സെക്രട്ടറി എം എഫ് ജോയ്, ഡോക്ടർ എസ് എൻ മഹേഷ് ബാബു, ജോബി ജോർജ്, അബിപോൾ എന്നിവർ സംസാരിച്ചു. പാമുലിൻ കേസ് പിൻവലിക്കാനുള്ള സർക്കാർ നടപടിക്കെതിരെ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനും വി എസ് സുനിൽകുമാർ എം എൽ എയും നൽകിയ ഹർജി വിജിലൻസ് കോടതി നവംബർ 16 മാറ്റി. കേസ് പിൻവലിക്കാനുള്ള സർക്കാർ നടപടിക്കെതിരെ നൽകിയ ഹർജികളിലെ വാദഗതികൾ പ്രോസിക്യൂട്ടർ എതിർത്തതോടെ കേസിൽ സർക്കാർ വാദം കേൾക്കുന്നതിനും മറ്റ് നടപടിക്രമങ്ങൾക്കുമായി കേസ് 16 മാറ്റിയതായി വിജിലൻസ് ജഡ്ജി കെ ഹരിപാൽ ഉത്തരവിടുകയായിരുന്നു. നേരത്തെ കേസിൽ പ്രതിസ്ഥാനത്തുള്ള ജിജി തോംസൺ, ടി കെ മുസ്തഫ എന്നിവരുടെ വിടുതൽ ഹർജി കോടതി തള്ളിയിരുന്നു. അതേ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ കേസ് പിൻവലിക്കാനായി സർക്കാരിന് അധികാരമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു വി എസ് അച്യുതാനന്ദൻ, അഡ്വക്കേറ്റ് ടി ബി ഹൂദ്, അഡ്വക്കേറ്റ് വി മനു എന്നിവർ മുഖേന ഹർജി നൽകിയത്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനായ ജിജി തോംസനെ കേസിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അനുമതി വേണം. ഇത് ഹാജരാക്കിയിട്ടില്ലെന്നും കേസ് കൈകാര്യം ചെയ്തിരുന്ന അഡീഷണൽ ലീഗൽ അഡ്വൈസറായ ബിജു മനോഹറിനെ മറികടന്ന് ലീഗൽ അഡ്വൈസറായ സി സി അഗസ്റ്റിൻ ഹാജരായി കേസ് പിൻവലിക്കാനുള്ള അപേക്ഷ നൽകിയത് ചട്ടവിരുദ്ധമാണെന്നും വി എസ് അച്യുതാനന്ദന്റെ ഹർജിയിൽ പറയുന്നു. കേസ് പിൻവലിക്കാൻ പ്രോസിക്യൂഷന് നിർദ്ദേശം നൽകാനേ സർക്കാരിന് അധികാരമുള്ളൂ എന്നിരിക്കെ കേസ് പിൻവലിക്കാനുള്ള തീരുമാനം സർക്കാർ കൈക്കൊണ്ടതിനെതിരെ വി എസ് സുനിൽകുമാർ എം എൽ എ നൽകിയ ഹർജിയും കോടതി പരിഗണിച്ചു. പ്രതിസ്ഥാനത്തുള്ള സക്രിയ മാത്യു, എസ് പത്മകുമാർ, പി ജെ തോമസ് എന്നിവരുടെ വിടുതൽ ഹർജിയും പരിഗണനയ്ക്കായി വന്നിരുന്നു. ഈ കേസുകളെല്ലാമാണ് കോടതി നവംബർ 16 പരിഗണിക്കുക. ന്യൂസ് ഡെസ്ക്, ടിസിവി. സായ് ഡയറക്ടറും ദേശീയ ഗെയിംസ് സിഇഒയുമായ ജിജി തോംസിനു വേണ്ടി പാമുലിൻ കേസിൽ മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് രാംകുമാർ ഹാജരായത് ജിജി തോംസന്റെ ഔദ്യോഗിക വാഹനത്തിൽ. തൃശൂർ വിജിലൻസ് കോടതിയിൽ അഡ്വക്കേറ്റ് വി രാംകുമാറും സംഘവും എത്തിയത് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ 2 ഔദ്യോഗിക വാഹനങ്ങളിലായിരുന്നു. സർക്കാരിന്റെ ബോർഡും ബീഗൺ ലൈറ്റുമുള്ള വാഹനത്തിൽ അഭിഭാഷക സംഘമെത്തിയത് ചട്ടവിരുദ്ധമാണെന്നാണ് ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനായ ജിജി തോംസന്റെ കെ എൽ 22D 26 26 എന്ന നമ്പറിലുള്ള ഔദ്യോഗിക വാഹനത്തിലായിരുന്നു മുതിർന്ന അഭിഭാഷകനായ രാംകുമാർ വന്നത്. കേന്ദ്ര സ്പോർട്സ് അതോറിറ്റിയുടെ 2 വാഹനങ്ങൾ ദുരുപയോഗം ചെയ്തെന്ന ആക്ഷേപമാണ് ഇത് സംബന്ധിച്ച് ഉയർന്നിട്ടുള്ളത്.
ജിജി തോംസന്റെ വിടുതൽ ഹർജി നേരത്തെ വിജിലൻസ് കോടതി തള്ളിയിരുന്നു. കേസിൽ നിന്ന് കേന്ദ്ര ഉദ്യോഗസ്ഥനായ ജിജി തോംസിനെ ഒഴിവാക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അനുമതി വേണമെന്ന് വി എസ് അച്യുതാനന്ദൻ ഹർജിയിൽ ഉന്നയിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കേസിലെ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായാണ് മുതിർന്ന അഭിഭാഷകനായ വി രാംകുമാർ ഹാജരായത്. അതേസമയം വിജിലൻസ് കേസിൽ അഡീഷണൽ ലീഗൽ അഡ്വൈസറായിരുന്ന ബിജു മനോഹറിന് പകരം പുതിയ പ്രോസിക്യൂട്ടറായി സി അഗസ്റ്റിനെ നിയോഗിച്ചതായുള്ള യാതൊരു രേഖയും ഇല്ലെന്നും സർക്കാരിനു വേണ്ടി കേസ് പിൻവലിക്കുന്ന അപേക്ഷ സി അഗസ്റ്റിൻ നൽകിയത് ചട്ടവിരുദ്ധമാണെന്നും വി എസ് സുനിൽകുമാർ എംഎൽഎയ്ക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് വി എൻ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥൻ സമാഹരിച്ച മുഴുവൻ തെളിവുകളും രേഖകളും വെച്ച് ഒരു സക്സസ്ഫുൾ പ്രോസിക്യൂഷനുള്ള എല്ലാവിധ സാധ്യതകളും ഉള്ളതിനാൽ ഈ കേസ് പിൻവലിക്കരുത് എന്നുള്ളതാണ് വി എസ് അച്യുതാനന്ദൻ്റെയും വി എസ് സുനിൽകുമാറിൻ്റെയും ഹർജിയിലെ പ്രധാന അപേക്ഷകൾ. പ്രത്യേകിച്ച് ഇതേ കോടതിയിൽ തന്നെ ജിജി തോംസൺ, അഞ്ചാം പ്രതി ജിജി തോംസണും രണ്ടാം പ്രതി ടി എച്ച് മുസ്തഫയും ബോധിപ്പിച്ച വിടുതൽ ഹർജികൾ കോടതി തള്ളിയത് ഈ കേസിൽ തുടർന്ന് മുന്നോട്ട് പോകാനുള്ള തെളിവുകളും സാഹചര്യങ്ങളും ഉണ്ട് എന്നുള്ള നിലയ്ക്കാണ്. ആ സാഹചര്യത്തിൽ പുതിയ വിടുതൽ ഹർജികൾക്ക് യാതൊരു പ്രാധാന്യവുമില്ല. പിതൃ സഹോദരനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ ജീവപര്യന്തം തടവിനും 50,000 രൂപ പിഴയടയ്ക്കാനും കോടതി ശിക്ഷിച്ചു. മാള എളവനപ്പറമ്പിൽ ഷാനു എന്ന ഷിബുവിനെയാണ് ജില്ലാ ഒന്നാം നമ്പർ അഡീഷണൽ സെഷൻസ് ജഡ്ജി വി രമാകാന്ത ശിക്ഷിച്ചത്. മാള പുത്തഞ്ചിറയിൽ 54 വയസ്സുള്ള കൃഷ്ണൻകുട്ടി കൊല്ലപ്പെട്ട സംഭവത്തിലാണ് വിധി. 2005 മാർച്ച് 28 കൃഷ്ണൻകുട്ടി കൊല്ലപ്പെട്ടത്. പട്ടാപ്പകൽ നടുറോഡിൽ വെച്ചായിരുന്നു കൊലപാതകം. ഗൾഫിൽ പോകാൻ അനുവദിച്ചില്ലെന്ന വിരോധത്താലാണ് സഹോദരപുത്രൻ ഷാനു എന്ന ഷിബു കൃഷ്ണൻകുട്ടിയെ കൊലപ്പെടുത്തിയത്. പിഴയടച്ചില്ലെങ്കിൽ 6 മാസം വെറും തടവും പിഴ അടയ്ക്കുന്ന പക്ഷം അതിൽ നിന്നും 45,000 രൂപ അനന്തരാവകാശികൾക്ക് നൽകുന്നതിനും കോടതി വിധിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പയസ് മാത്യു ഹാജരായി. സംബന്ധിച്ചിടത്തോളം ഇതിൽ പോലീസിൽ ഇൻഫർമേഷൻ കൊടുത്ത് കേസെടുപ്പിക്കുകയും പിന്നീട് ക്രിമിനൽ പ്രൊസീജിയർ കോഡ് 164 പ്രകാരം മൊഴി കൊടുക്കുകയും ചെയ്ത ഇൻഫോർമൻ്റ് ഈ കേസിൽ കൂറുമാറി മൊഴി കൊടുക്കുകയും പിന്നീട് സംഭവം കണ്ട് വന്ന രണ്ടാം സാക്ഷി, വിദേശത്തുണ്ടായിരുന്ന രണ്ടാം സാക്ഷിയെ പ്രോസിക്യൂഷൻ പ്രത്യേകമായി ഉള്ള നടപടികൾ സ്വീകരിച്ച് കോടതിയിൽ കൊണ്ടുവരികയും അദ്ദേഹം കോടതിയിലും മുൻപ് 164 പ്രകാരം കൊടുത്ത മൊഴിയും കോടതിയിൽ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് മൊഴി കൊടുത്തതാണ് ഈ കേസിൽ നിർണായകമായ വഴിത്തിരിവായത്. ചേറ്റുവ പാലത്തിൽ നിന്നും പുഴയിൽ ചാടി കാണാതായ ഖമിതാക്കളായ വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. തൃപ്രയാർ പണിക്കശ്ശേരി എടക്കാട്ട് ബാബുവിന്റെ മകൻ ധനേഷ്, വലപ്പാട് അരയമ്പറമ്പിൽ ഷാജിയുടെ മകൾ ശ്രേയ എന്നിവരാണ് മരിച്ചത്. ഇന്ന് രാവിലെ മുതൽ മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും നടത്തിയ തിരച്ചിലിനിടെയാണ് ചാവക്കാട് മുനച്ചക്കടവ് ഭാഗത്ത് നിന്ന് കൈകൾ ഷാളുകൊണ്ട് കൂട്ടിക്കെട്ടിയ നിലയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഗീതാഗോപി എംഎൽഎ, ചാവക്കാട് തഹസിൽദാർ മുഹമ്മദ് റഫീഖ്, ചാവക്കാട് CIKG സുരേഷ്, SIMK ഷാജി എന്നിവർ സ്ഥലത്തുണ്ടായിരുന്നു. ഇന്നലെ രാവിലെയാണ് ഇരുവരും ചേറ്റുവ പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടിയത്. പുഴയിൽ ചാടുന്നതിനു മുമ്പ് ഇരുവരും വിഷം കഴിച്ചിരുന്നതായി സംശയമുള്ളതായി പോലീസ് പറഞ്ഞു. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമം സാമൂഹിക വിപത്താണെന്നും മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹപ്രായം 16 ആക്കാനുള്ള നീക്കം വലിയ വിപത്തിന് വഴിവെക്കുമെന്നും ചരിത്രകാരനും ചിന്തകനുമായ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി പറഞ്ഞു. DYFI ജില്ലാ യുവതി കൺവെൻഷനോടനുബന്ധിച്ച് അയ്യന്തോൾ കോസ്റ്റ് ഫോർഡിൽ സ്ത്രീ സുരക്ഷയും വിവാദമാകുന്ന വിവാഹപ്രായവും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുസ്ലിം പെൺകുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകാതെ അടുക്കളയിൽ തളച്ചിടാനാണ് ഇക്കൂട്ടർ ശ്രമിക്കുന്നത്. സ്ത്രീകൾ എല്ലാ മേഖലയിലും സംരക്ഷിക്കപ്പെടേണ്ടത് ആവശ്യമാണെന്നും ഹുസൈൻ രണ്ടത്താണി പറഞ്ഞു. അഡ്വക്കേറ്റ് KR വിജയ, ഡോക്ടർ ഡി ഷീല, DYFI ജില്ലാ സെക്രട്ടറി സി സുമേഷ്, PP ദിവ്യ, ഗതിജത് സുലൈഗ, PP അനൂപ് തുടങ്ങിയവർ സംസാരിച്ചു. സെമിനാറിന് മുന്നോടിയായി നടന്ന യുവതി കൺവെൻഷൻ DYFI കേന്ദ്ര കമ്മിറ്റി അംഗം PP ദിവ്യ ഉദ്ഘാടനം ചെയ്തു. ലോറി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ തിങ്കളാഴ്ച മുതൽ നടത്താനിരുന്ന ലോറി പണിമുടക്ക് പിൻവലിച്ചു. ലോറി ഉടമസ്ഥരും കമ്പനി കരാറുകാരും നടത്തിയ ചർച്ചയിൽ 7 മുതൽ 24% വരെ വാടക വർധനവ് അംഗീകരിച്ചുകൊണ്ട് ധാരണയായതിനെ തുടർന്നാണ് പണിമുടക്ക് പിൻവലിച്ചത്. ലോറി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് PK ജോൺ, സെക്രട്ടറി ജിജു ജോസഫ്, AT ജോൺസൺ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. കേരളത്തിലെ യുവ പ്രതിഭകളായ വാദ്യകലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന മുറ്റത്തെ മുല്ല താളമേളമെന്ന വാദ്യകലാവിഷ്കാരങ്ങൾക്ക് തൃശൂരിൽ തുടക്കമായി. സംഗീത നാടക അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ KT മുഹമ്മദ് സ്മാരക തിയേറ്ററിലാണ് മുറ്റത്തെ മുല്ല സംഘടിപ്പിക്കുന്നത്. ചിറക്കിൽ നിതീഷും സംഘവും അവതരിപ്പിച്ച തായമ്പകയാണ് ആദ്യ ദിവസം അരങ്ങേറിയത്. പാറമേക്കാവ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് KM മനോഹരൻ താളമേളം ഉദ്ഘാടനം ചെയ്തു.
തിരുവമ്പാടി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രൊഫസർ മാധവൻകുട്ടി അധ്യക്ഷനായിരുന്നു. സംഗീത നാടക അക്കാദമി സെക്രട്ടറി ഡോക്ടർ പി വി കൃഷ്ണൻ നായർ, അക്കാദമി നിർവാഹക സമിതി അംഗം കൂടിയായ പിരുവനം കുട്ടൻമാരാർ എന്നിവർ പങ്കെടുത്തു. നാളെ അമ്പലപ്പുഴ വിജയകുമാറിന്റെ സോപാനം അരങ്ങിലെത്തും. മാള പള്ളിപ്പുറത്ത് വഴി ചോദിച്ച് വീട്ടിലെത്തിയ രണ്ടുപേർ ചേർന്ന് വൃദ്ധയുടെ നാല് പവന്റെ മാല കവർന്നു. ചക്കാലക്കൽ തോമൻ ഭാര്യ ത്രേസ്യയുടെ മാലയാണ് ഇന്ന് വൈകിട്ട് നാലോടെ കവർന്നത്. ബൈക്കിൽ ഹെൽമെറ്റ് ധരിച്ചെത്തിയ രണ്ടുപേർ വഴി ചോദിച്ചെത്തിയാണ് വീടിന് പുറത്തുനിന്നിരുന്ന വൃദ്ധയുടെ മാല കവർന്നത്. മാള പോലീസ് അന്വേഷണം ആരംഭിച്ചു. തൃശൂർ നഗരത്തിൽ വഴിയാത്രക്കാരിയുടെ മാല പൊട്ടിച്ച പ്രതിയെ തൃശൂർ ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഷൊർണൂർ സ്വദേശി വളയം തടിയിൽ സുരേഷ് കുമാറിനെയാണ് തൃശൂർ ഈസ്റ്റ് എസ്ഐ പി ലാൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് മാരാർ റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന പഴയന്നൂർ സ്വദേശിനി കുമാരിയുടെ ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ മാല പൊട്ടിച്ചെടുത്തത്. മയക്കുമരുന്ന് നൽകി സ്വർണവും പണവും കവർന്ന കേസിലെ പിടികിട്ടാപ്പുള്ളിയെ കൊടകര പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റത്തൂർ ഇത്തുപാടം സ്വദേശി സന്തോഷാണ് അറസ്റ്റിലായത്. 2003 കാരൂർ സ്വദേശി രാജേഷ് എന്നയാൾക്ക് കൊടകരയിൽ വെച്ച് പാൻപരാഗിൽ മയക്കുകുളിക്ക് ചേർത്ത് നൽകിയ മയക്കി കിടത്തി കഴുത്തിലെ 2.5 പവന്റെ സ്വർണമാലയും 1.5 പവന്റെ കൈച്ചീനും 12,000 രൂപയും കവർന്ന കേസിലെ രണ്ടാം പ്രതിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. 10 വർഷമായി ഒളിയിലായിരുന്ന ഇയാളെ വടക്കാഞ്ചേരിയിൽ നിന്ന് SI MS വർഗീസ്, സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായ CK സുരേഷ്, KC ഗോകുലൻ എന്നിവർ ചേർന്നാണ് അറസ്റ്റ് ചെയ്തത്. വടക്കാഞ്ചേരിയിൽ മുൻ ഭാര്യയെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ച കേസിലും പാലക്കാട് കസ്ബ സ്റ്റേഷനിൽ സ്പിരിറ്റ് കടത്തിയ കേസിലും പ്രതിയാണ് സന്തോഷെന്ന് പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഈ കേസിലെ ഒന്നാം പ്രതി കോപ്പിളിപ്പാടം സ്വദേശി ഹരി എന്നയാൾ ഇപ്പോഴും ഒളിവിലാണ്. സംസ്ഥാനത്ത് എല്ലാ മേഖലയിലുള്ളവർക്കും സർക്കാർ ആനുകൂല്യം നൽകുമ്പോഴും പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ മാത്രം അവഗണിക്കുന്നത് നീതീകരിക്കാനാകില്ലെന്ന് KP ധനപാലൻ MP പറഞ്ഞു. കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ സമ്മേളനം കൊടുങ്ങല്ലൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ ക്ഷേമനിധി അടക്കമുള്ള സർക്കാർ പ്രഖ്യാപനം നടപ്പാക്കുന്നതിന് ഇടനിലക്കാരായതടക്കമുള്ള ജനപ്രതിനിധികൾ പ്രവർത്തിക്കുമെന്ന് MP കൂട്ടിച്ചേർത്തു. സ്വാഗത സംഘം ചെയർമാൻ TN പ്രതാപൻ MLA അധ്യക്ഷത വഹിച്ചു. തോമസ് ഉണ്ണിയാടൻ MLA, സംസ്ഥാന പ്രസിഡന്റ് CV മിത്രൻ, കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ അധ്യക്ഷ KB മഹേശ്വരി, യൂണിയൻ ജില്ലാ പ്രസിഡന്റ് EM ബാബു, സെക്രട്ടറി VJ ബെന്നി, EP രാജീവ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി യു വിക്രമൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ മികച്ച ദൃശ്യമാധ്യമ റിപ്പോർട്ടർക്കുള്ള അവാർഡ് TCV മാള ലേഖകൻ EP രാജീവും മികച്ച പത്ര റിപ്പോർട്ടർക്കുള്ള അവാർഡ് മാതൃഭൂമി മണ്ണുത്തി ലേഖകൻ AD ഷാജുവും ഏറ്റുവാങ്ങി. പുതിയ ജില്ലാ പ്രസിഡന്റായി VJ ബെന്നി, സെക്രട്ടറിയായി EP രാജീവ്, ട്രഷററായി സുരേഷ് എടക്കുന്നി എന്നിവരെ തിരഞ്ഞെടുത്തു. ഇനി ഫോക്കസിലേക്ക്. വിവിധ ഇനം പേനകളുടെ വൈവിധ്യ കാഴ്ചകൾ ഫോക്കസ് ചെയ്യുകയാണിവിടെ. കണ്ണടയായും കത്തിയായും തോക്കായും അമ്പും വില്ലുമായെല്ലാം രൂപമെടുത്ത പേനകളുടെ കൗതുക കാഴ്ചകളിലേക്ക്. കൊടുങ്ങല്ലൂർ എറിയാട് ഒറ്റയ്ക്ക് താമസിക്കുന്നയാളെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചേരമാൻ റോഡിൽ കറുകപ്പാടത്ത് ഉദുമൻചാലിയിൽ 55 വയസ്സുള്ള സഗീറിന്റെ മൃതദേഹമാണ് വീട്ടുമുറ്റത്ത് കണ്ടെത്തിയത്. ദുർഗന്ധം വമിച്ചിരുന്ന മൃതദേഹത്തിന് 2 ദിവസത്തെ പഴക്കമുണ്ട്. സഗീർ അവിവാഹിതനാണ്. കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വൃദ്ധരായ മാതാപിതാക്കളെ മക്കൾ ഗുരുവായൂർ ക്ഷേത്രനടയിൽ ഉപേക്ഷിച്ചു പോകുന്ന സംഭവത്തെ തുടർന്ന് ക്ഷേത്രനടയിൽ കഴിയുന്ന അഗതികളുടെ വിവരം പോലീസ് ശേഖരിച്ചു തുടങ്ങി. ACP RK ജയരാജന്റെ നിർദ്ദേശപ്രകാരമാണ് അഗതികളുടെ വിവരം ശേഖരിക്കുന്നത്. മക്കൾ ഉപേക്ഷിച്ചു പോയവരെ കണ്ടെത്തിയാൽ ഇവരെ തിരികെ വീട്ടിലെത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. എന്നാൽ വീടുകളിലെ സ്വരച്ചേർച്ചയില്ലായ്മ മൂലം വീട് വിട്ടിറങ്ങിയവരെയും ശിഷ്ടകാലം ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ കഴിയണമെന്ന് ആഗ്രഹിക്കുന്നവരെയും നിർബന്ധിച്ച് തിരികെ അയക്കില്ല.
ഇത്തരത്തിലുള്ളവരിൽ ഭൂരിഭാഗം പേരും അസുഖബാധിതരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെ സംരക്ഷിക്കാൻ സൗജന്യ സത്രം പോലെയുള്ളവ തുടങ്ങാൻ സർക്കാരിന്റെയോ സന്നദ്ധ സംഘടനകളുടെയോ സഹായം തേടുമെന്നും ACP പറഞ്ഞു. അകത് മന്ദിരത്തിലേക്കൊക്കെ കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും ഭൂരിഭാഗം പേരും അതിന് തയ്യാറായിരുന്നില്ല. എന്നാൽ ഇതിൽ കുറച്ച് പേരെങ്കിലും തിരിച്ച് തങ്ങളുടെ മക്കളോടൊത്ത് പേരക്കുട്ടികളോടൊത്ത് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരാരൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ആണ് ഇപ്പോൾ പോലീസ് അവലോകനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാറാരോഗികളായിട്ടുള്ള ആളുകളുണ്ട്, മാനസിക രോഗികളായിട്ടുണ്ട്, അൽഷിമേഴ്സ് വന്നിട്ടുള്ള മറവി രോഗം വന്ന ഒരുപാട് ആളുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു കെയർ കിട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ്, അടിയന്തരമായിട്ടുള്ള ഒരു ആവശ്യമാണ്. ഇരിങ്ങാലക്കുടയിൽ മുന്നറിയിപ്പില്ലാതെ ഗ്യാസ് ഏജൻസി അടച്ചത് പാചകവാതക ഉപഭോക്താക്കളെ വലച്ചു. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിൽ പാചകവാതക വിതരണം നിലച്ചിരിക്കുകയാണ്. IOC വിതരണക്കാരായ സംഗമേശ്വര ഗ്യാസ് ഏജൻസിയാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ അടച്ചത്. ഇരിങ്ങാലക്കുട നഗരസഭയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും പടിയൂർ, കാറളം, കാട്ടൂർ പഞ്ചായത്തുകളിലെയും 10,000+ ഉപഭോക്താക്കളെയാണ് ഗ്യാസ് ഏജൻസി അടച്ചത് മൂലം ബുദ്ധിമുട്ടിലായത്. ഒരു വിവരവുമില്ല, അത് കാരണം അന്വേഷിക്കാനായിട്ട് ഇവിടെ വന്ന്. ഇവിടെ വന്നപ്പോൾ ഗ്യാസിന്റെ ഓഫീസ് അടച്ചിട്ടിരിക്കുന്നു. ഗ്യാസ് ഏജൻസി ലൈസൻസിയും ഗ്യാസ് ഏജൻസി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ഉടമയും തമ്മിലുള്ള തർക്കമാണ് സ്ഥാപനം പൂട്ടാൻ കാരണമായത്. ഗ്യാസ് ഏജൻസി അടച്ചതിനെതിരെ തിങ്കളാഴ്ച മുതൽ ആക്ഷൻ കൌൺസിൽ രൂപീകരിച്ച് പ്രക്ഷോഭം നടത്താനുള്ള നീക്കത്തിലാണ് ഉപഭോക്താക്കൾ. അതേസമയം ഗ്യാസ് ഏജൻസി അടച്ചുപൂട്ടിയതിനെതിരെ നാട്ടുകാർ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ ഏജൻസിക്കെതിരെ നേരത്തെ പലതവണ പരാതി ഉയർന്നിട്ടുണ്ട്. ഇരിങ്ങാലക്കുട മേഖലയിലെ പാചകവാതക വിതരണം പുതിയ ഏജൻസിക്ക് കൈമാറണമെന്ന് ഉപഭോക്താക്കൾ ആവശ്യപ്പെട്ടു. ഒരു ഇടവേള കൂടി വാർത്തകളിലേക്ക്. എക്സാമിനറുടെ പിഴവ് മൂലം ഉദ്യോഗസാധ്യത നഷ്ടമായതിന്റെ നിരാശയിലാണ് ഇന്ന് PSC പരീക്ഷ എഴുതിയ ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ. കേരള പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള PSC എഴുത്തു പരീക്ഷ ഫലപ്രദമായി ഉപയോഗിക്കാനാകാതെ പോയതിന്റെ സങ്കടത്തിലാണ് അമലനഗർ സ്വദേശിയായ നിതാമരിയ അടക്കമുള്ളവർ. സമയമായില്ലെന്ന് പറഞ്ഞ് പരീക്ഷാ ഡ്യൂട്ടിക്കെത്തിയ എക്സാമിനർ 15 മിനിറ്റോളം പരീക്ഷ എഴുതാൻ അനുവദിച്ചില്ലെന്നാണ് പരാതി. മറ്റു ക്ലാസുകളിലെ കുട്ടികൾ പരീക്ഷ എഴുതി തുടങ്ങിയെന്ന് മനസ്സിലായതോടെ ചോദ്യപേപ്പറിന്റെ സീൽ പൊട്ടിച്ച് എഴുതിക്കൊള്ളാൻ എക്സാമിനർ നിർദ്ദേശിക്കുകയായിരുന്നു. നഷ്ടമായ 15 മിനിറ്റ് കൂടുതലായി അനുവദിക്കാതെ കൃത്യസമയത്ത് നിർബന്ധിച്ച് പരീക്ഷാ പേപ്പർ തിരിച്ചുവാങ്ങി. ഇതിനാൽ താരതമ്യേന എളുപ്പമായ പരീക്ഷ മുഴുവനായും ഉത്തരം നൽകാൻ കഴിഞ്ഞില്ലെന്ന് ഇവർ പറഞ്ഞു. തൃശൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ പരീക്ഷ എഴുതിയ ഇവർ അധികൃതരോട് പരാതി പറഞ്ഞെങ്കിലും ഇവരും കൈമലർത്തുകയായിരുന്നുവെന്ന് ഉദ്യോഗാർത്ഥികൾ TCV പറഞ്ഞു. അത്രയും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു എക്സാമാണ്. 75 മിനിറ്റിലാണ് 100 questions ഞങ്ങൾ ചെയ്യണേ. അതിൽ ഒരു 15 മിനിറ്റ് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 30 seconds എന്ന് വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 25-30 questions ആണ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സമയം പോകുന്നുണ്ട്. പിന്നത്തെ എക്സാം ഈസി ആയിരുന്നു. ഡയറക്റ്റ് PSC എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് സെലക്ഷൻ ആണ്, ഇൻ്റർവ്യൂ കൂടിയില്ല, സർട്ടിഫിക്കറ്റ്സ് വെരിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾക്ക് ജോലി കിട്ടേ കിട്ടാതിരിക്കുകയേ ചെയ്തോട്ടെ, പക്ഷെ ഞങ്ങൾക്ക് ഇന്നുണ്ടായൊരു സംഭവം ഒരു 15 മിനിറ്റ് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വിഷമമുള്ള കാര്യമാണ്. ഞങ്ങളത് അവരുടെ അടുത്ത് പറഞ്ഞിട്ടും എത്ര പ്രാവശ്യം പറഞ്ഞിട്ട് അവരത് ഞങ്ങൾക്ക് ഫേവറായിട്ടൊന്നും ചെയ്തില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിലുള്ള ദേവസ്വം ഇൻഫർമേഷൻ സെന്ററിന് നേരെ മുൻ സെക്യൂരിറ്റി ജീവനക്കാരന്റെ ആക്രമണം. ആക്രമണം നടത്തിയ ഇയാളെ ഭക്തരും സെക്യൂരിറ്റി ജീവനക്കാരും ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ഗുരുവായൂർ അക്ഷയ നഗറിൽ ലക്ഷ്മി കൃപ നിവാസിൽ അപ്പുകുട്ടൻ നായരാണ് ആക്രമണം നടത്തിയത്. രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. മദ്യപിച്ചിരുന്ന ഇയാളുടെ ആക്രമണത്തിൽ ഇൻഫർമേഷൻ സെന്ററിന്റെ ചില്ലുകൾ തകർന്നു. VV രാഘവന്റെ 9th ചരമവാർഷികത്തോടനുബന്ധിച്ച് തൃശൂർ KK വാരിയർ സ്മാരക മന്ദിരത്തിൽ അനുസ്മരണ സമ്മേളനം നടത്തി. CPI ജില്ലാ സെക്രട്ടറി CN ജയദേവൻ അധ്യക്ഷത വഹിച്ചു. മുൻ MLA രാജാജി മാത്യു തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. VK മോഹനൻ, KK വത്സരാജ്, PP ബാലചന്ദ്രൻ, NK സുബ്രഹ്മണ്യൻ, പ്രൊഫസർ മീനാക്ഷി തമ്പാൻ, എം വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. അതിരപ്പള്ളി റോഡ് കാഞ്ഞിരപ്പള്ളിയിൽ പുലി ഇറങ്ങി. ഇന്ന് പുലർച്ചെ സ്ത്രീശക്തി പേപ്പർ മില്ലിലെ തൊഴിലാളികളെ പുലി ആക്രമിക്കാൻ ശ്രമിച്ചു. തൊഴിലാളികൾ ബഹളം വച്ചതിനെ തുടർന്ന് പുലി പിൻവാങ്ങുകയായിരുന്നു. കഴിഞ്ഞ വർഷം ചാട്ടുകല്ലുത്തറയിലെത്തിയ പുലി 2 മാസം നാട്ടുകാരെ ഭീതിയിലാഴ്ത്തിയിരുന്നു. സഹകരണ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ലക്ഷ്യമിട്ടാണ് സഹകാരികളുടെ സമ്പർക്ക പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് സഹകരണ വകുപ്പ് മന്ത്രി CN ബാലകൃഷ്ണൻ പറഞ്ഞു. ജില്ലയിലെ സഹകാരികളുടെ സമ്പർക്ക പരിപാടി മുഖാമുഖം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തെ പ്രമുഖ സഹകാരികളെ ബന്ധപ്പെടുത്തി നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം കെ അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു. എം പി വിൻസെന്റ് എം എൽ എ വിശിഷ്ടാതിഥിയായിരുന്നു. സഹകരണ സർക്കിൾ യൂണിയൻ ചെയർമാൻ പി കെ പുഷ്പാകരൻ, പ്രമുഖ സഹകാരി എ സി എസ് വാര്യർ, ജോയിന്റ് രജിസ്ട്രാർ ലിസി സെബാസ്റ്റ്യൻ, അഡീഷണൽ രജിസ്ട്രാർ കെ വി സുരേഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. കൊടുങ്ങല്ലൂർ ശൃംഗപുരത്ത് വീടിന്റെ വാതിൽ കുത്തിത്തുറന്ന മോഷ്ടാവ് ഉറങ്ങിക്കിടന്നിരുന്ന വീട്ടമ്മയുടെ മാല കവർന്നു. ശൃംഗപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം അപ്സരയിൽ രാജൻ മേനോന്റെ ഭാര്യ. കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ നടന്ന തിമിര ശസ്ത്രക്രിയയിൽ കാഴ്ചശക്തി നഷ്ടപ്പെട്ട സംഭവത്തിൽ ഡി എംഒ റിപ്പോർട്ട് സമർപ്പിക്കാത്തതിനെക്കുറിച്ച് ജില്ലാ വികസന സമിതി യോഗത്തിൽ വിമർശനം. പി കെ ബിജു എം പിയാണ് ഇത് സംബന്ധിച്ച് രൂക്ഷ വിമർശനം നടത്തിയത്. ഡി എംഒയോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിഞ്ഞ ദിവസം നടന്ന ജില്ലാ വികസന സമിതി യോഗം ആവശ്യപ്പെട്ടിരുന്നു. എം എൽ എമാരായ ബി ഡി ദേവസി, തോമസ് ഉണ്ണിയാടൻ, കെ വി അബ്ദുൽ ഖാദർ, പി എ മാധവൻ, കളക്ടർ എം എസ് ജയ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. തൃശൂർ റൗണ്ടപ്പ് അവസാനിക്കുന്നതിന് മുമ്പ് പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജില്ലയിലെ ദേശീയപാതകളിൽ വർദ്ധിച്ചുവരുന്ന വാഹനാപകട മരണങ്ങൾ സംബന്ധിച്ച് വിശദമായ പഠനം നടത്താൻ ജില്ലാ വികസന സമിതി യോഗം തീരുമാനിച്ചു. ടി സി വി റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ വിദ്യാഭ്യാസത്തെ വികലമാക്കുകയാണെന്ന് പി സി ചാക്കോ എം പി. വിദ്യാഭ്യാസ രംഗത്ത് അപക്വമായ പരീക്ഷണമാണ് നടത്തുന്നതെന്നും എം പി. പാമുലിൻ കേസ് പിൻവലിക്കാനുള്ള സർക്കാർ നടപടിക്കെതിരെ നൽകിയ ഹർജികൾ വിജിലൻസ് കോടതി നവംബർ 16 മാറ്റി. പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനും വി എസ് സുനിൽകുമാർ എം എൽ എയുമാണ് ഹർജിക്കാർ. പിതൃസഹോദരനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ ജീവപര്യന്തം തടവിനും 50,000 രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചു. ജില്ലാ 1 നമ്പർ അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. ശുഭ്രം.